ഹായ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പവും അതുപോലെ ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ വെള്ളയപ്പം അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അതെല്ലാവർക്കും നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാൻ അറിയാമായിരിക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേന്ന് കുതിർത്ത് വെച്ച പച്ചരി കേട്ടോ ഇത്. അപ്പോൾ കഴുകി ക്ലീനാക്കിയിട്ട് അതിലോട്ട് ചോറും അതുപോലെ കുറച്ച് തേങ്ങ ഇട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അരച്ച് വെച്ചതാട്ടോ ഇത് തലേന്ന്. അപ്പോൾ അരച്ച് വെച്ച ഈ ഒരു മാവ് പിറ്റേന്ന് രാവിലെ എടുത്ത് ചുടുന്നതാട്ടോ. അപ്പോൾ അതിലോട്ട് അപ്പക്കാരോ അതുപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ ഇതിലോട്ട് മുട്ട ഇട്ടിട്ടാട്ടോ വെള്ളയപ്പം റെഡിയാക്കുന്നത്. അപ്പോൾ മുട്ട ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതുപോലെ ഒഴിച്ച് കൊടുത്ത് ചുട്ടെടുക്കുന്നത് കേട്ടോ. മുട്ടയായിട്ട് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നല്ല സോഫ്റ്റായ നല്ല പഞ്ഞി പോലത്തെ വെള്ളയപ്പം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ വെള്ളയപ്പത്തിൻ്റെ കൂടെ കറി കൂട്ടി കഴിക്കുക, അതുപോലെ പഞ്ചസാരയും ചേർത്ത് കഴിക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ കറി ഇഷ്ടമില്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മളെ വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് കഴിച്ച് കാണിക്കാം കേട്ടോ. ഇപ്പോൾ വെള്ളാപ്പത്തിന് ഇന്നേ കറിയെന്നൊന്നുമില്ല, ഏത് കറിയും കൂട്ടി കഴിക്കാം. ഇപ്പോൾ വെജിറ്റബിൾ ആയാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വെള്ളാപ്പം ഉണ്ടാക്കുന്നത് എത്രയാണ് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്, ആ ഒരു അളവ് കറക്റ്റായാൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വെള്ളാപ്പം കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള വെള്ളാപ്പം. നമ്മൾ കുറച്ചേ ആക്കിയത്, അതുകൊണ്ട് ആ ഒരു അളവ് പറയാത്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.